Welcome to Dream Drive. In our test, we have the Renault Duster, the 8th version. That is the 2016 model, the all-new Duster. French car manufacturer Renault is one of the most successful models on a Duster. In fact, NDTV Car of the Year in 2013. And in 2013 to 2015 period was again a very successful period for Duster. And then gradually Hyundai the Creta launched. And other sales somewhat affected because it's a good competition. So this time, the 2016 new model was introduced. It was first unveiled in Auto Expo in February. So, this is the first time we have this competition face and introduce it. In 1998, Renault global launch in the Indian market. Renault was in 2011. In 2012, Duster was a compact SUV Renault in the Indian automobile industry. In 2016, the new Duster was launched. ECR technology and Renault AMT will come to the Coming to the exterior, in terms of design changes, we evidently kaanan the grill and headlight section. The grill is now horizontal strips, which is very thick and in chrome. And the logo size compared to the previous version is very large. So overall, because of chrome and central huge logo, which is again in chrome, it is very attractive. And headlight unit in the basic shape remains the same. But the design contents changes. That is our circular pattern follows. Basically, four units. One, parking lights, high beam, turn indicators, and low beam. And in the silver finish, there are lines and inserts provided. So, overall, chrome continuity feel, which again makes it very attractive. In a bumper, again, a significant changes are in the skid plate has become really wide and that is a silver finish. And fog lamp in the unit is a separate piece. Renault in the brand in the automobile industry is a contribution. In the 2018 diesel engines in the heart tire turbochargers, steering audio controls, pinna moon type of body, hatchback, sedan, MPV. All of them are a contribution in the Indian automobile industry. Newcoming brand le fourth ane par Renault nikkunnathu overall nokumbo pinne Renault ede ettom pudiyathu Renault Duster ne 2016 edition aanu adide pole na customers ne feedback vechittu koodal refinement koodal features load cheyidana vandi vandirikkunnathu 2011 laanu Renault India like varunathu 2012 le Duster ennu oru compact SUV aayittu Renault Indian automobile industry like kadannu Renault Duster vannitte oru varshathinulle thane 29 awards and Duster claim cheyidirikkunnathu. Coming to the side profile, in terms of changes, that is evidently kaanan pattana change nu parayunnathu roof rail aanu. That is ee roof rail ippam korchum kooda thickerum biggerum aayittundu, oru chunky feeling adu kaanan namukku kittum. And adile Duster na badging vannittundu. Pinne the next change is regarding the wheels. That is 16 inch alloy wheels thanneyanu use cheyidirikkunnathu, pakshe adinte alloy design
വ്യത്യാസമുണ്ട്. ദാറ്റ് ഇസ് ഇൻ ടേംസ് ഓഫ് കളർ, ദാറ്റ് ഇസ് ബ്ലാക്ക് വിത്ത് ഒരു സിൽവർ ഔട്ട്ലൈൻ പാറ്റേണിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇരുന്ന പൊസിഷൻ മാറിയിട്ടുണ്ട്. നേരത്തെ ഇവിടെയായിരുന്നു വന്നിരുന്നത്, അതിപ്പം ഔട്ട് സൈഡ് ഡ്രൈവിംഗ് മിറേഴ്സിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ആ സ്പേസിൽ അവർ വേരിയൻ്റ് ബാഡ്ജിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇതിലിപ്പം RXG എന്ന ബാഡ്ജിങ് ഇതിൽ കാണാം. ആൻഡ് ഔട്ട് സൈഡ് ഡ്രൈവിംഗ് മിറേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ AWD വേരിയൻറ്റിലും പിന്നെ ഒരു വേരിയൻറ്റിലും കൂടെ ഇതൊരു കാർബൺ ഫൈബർ ഫിനിഷ് വരുന്നുണ്ട്. സോ ഇറ്റ് ലുക്സ് എ ലിറ്റിൽ മോർ ഒരു പ്രീമിയം. ആൻഡ് ടോക്കിംഗ് അബൌട്ട് ഗ്രൗണ്ട് ക്ലിയറൻസ്, ഇതിൻ്റെ AWD വേരിയൻറ്റിൽ 210 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ആൻഡ് മറ്റെല്ലാ വേരിയൻറ്റിലും ഇറ്റ്സ് 205 mm. കമ്മിങ് ടു ദ റിയർ പ്രൊഫൈൽ, ഇവിടുത്തെ ചേഞ്ചസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ കണ്ട പോലെ ആ ഒരു ടെയിൽ ലൈറ്റ് യൂണിറ്റ് ബേസിക് ഷേപ്പ് റിമെയിൻസ് ദ സെയിം. പക്ഷേ അതിൻ്റെ അകത്ത് പാറ്റേണിലാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. അതായത് ഒരു വാട്ടർഫാൾ ഡിസൈൻ ആണ് അവരിതിനെ വിളിക്കുന്നത്. അതായത് ഒരു LED സ്ട്രിപ്പ് ഇവിടെ നമുക്ക് കാണാം. അത് ബേസിക് ലൈറ്റ് ഓൺ ആകുമ്പം അതും ഓൺ ആവുന്നതാണ്. പിന്നെ സെൻറ്ററിലെ ബാഡ്ജിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ക്രോം സ്ട്രിപ്പ് പഴയ ഡിസൈനിലും ഉള്ളതുപോലെ തന്നെ, പക്ഷേ അതിൽ ഡസ്റ്റർ എഴുതിയിരിക്കുന്ന ആ ബാഡ്ജിങ് ഇപ്പോൾ കുറച്ച് പ്രൊട്രൂഡ് ചെയ്യുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ മറ്റ് ബാഡ്ജിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് AMT വേരിയൻ്റ് ആണ്. സോ അപ്പോൾ ഇതിനവർക്കൊരു പേര് കൊടുത്തിരിക്കുന്നത് ECR എന്നാണ്. സോ ബേസിക്കലി അത് ECR എന്ന ആ ഒരു ഇംഗ്ലീഷ് വേർഡിൻ്റെ ഒരു ഷോർട്ട്ഹാൻഡ് വേർഷനാണ് EC-R. സോ ആ ഒരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. പിന്നെ അഗെയിൻ ഫ്രണ്ടിൽ കണ്ട പോലെ ബംപ്പറിലും ആ ഒരു സ്കിഡ് പ്ലേറ്റിലും ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇറ്റ് ഇസ് റിയലി ബിഗ് വൈഡ് സ്കിഡ് പ്ലേറ്റ് ആണ്, വിച്ച് ഇസ് ഇൻ സിൽവർ കളർ. രണ്ടായിരത്തി 2011 തൊട്ടാണ് റെനോ ഇന്ത്യയിലേക്ക് വരുന്നത്. 2012 റെനോ ഡസ്റ്റർ എന്ന് പറഞ്ഞൊരു കോമ്പാക്ട് SUV ആയിട്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നു. റെനോ എന്ന് പറഞ്ഞ ബ്രാൻഡിനെ സംബന്ധിച്ച് കസ്റ്റമർ ഫീഡ്ബാക്ക്സ് ഒത്തിരി എടുത്ത് അതിന് വേണ്ടി കസ്റ്റമേഴ്സിന് വേണ്ടി വണ്ടി ഉണ്ടാക്കുന്നൊരു ബ്രാൻഡാണ് റെനോ. അതിൽ അതുപോലെ തന്നെ 4 വർഷത്തിനുള്ളിൽ റെനോ 450,000 ഡസ്റ്ററോളം ഇന്ത്യയിൽ വിറ്റ് കഴിഞ്ഞു. കമ്മിങ് ടു ദ ഇൻറ്റീരിയേഴ്സ്, ഇവിടെ സിഗ്നിഫിക്കൻറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് ഇൻ ടേംസ് ഓഫ് ഡിസൈൻ, ഫസ്റ്റ്ലി കളർ കോമ്പിനേഷനാണ്. നേരത്തെ ഒരു ഡ്യുവൽ ടോൺ ആയിരുന്നു, വിച്ച് ഇസ് ബ്ലാക്ക് ആൻഡ് ബേജ്. അത് മാറിയിട്ട് ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് ഒരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി ഒരു ഏർത്തി ആൻഡ് വാമർ ഫീൽ തരുന്ന രീതിയിൽ. അത് തന്നെ നമുക്ക് സീറ്റിലും ഡോർ ട്രിംസിലും കാണാം. ദാറ്റ് ഇസ് ആ സീറ്റ് കളേഴ്സിലും ആ ഒരു ബ്രൗണിൻ്റെ ഷെയ്ഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അഡീഷണലി ഒരു ലെതർ ഫീൽ തരാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് മാർക്സും നമുക്ക് ഡിസൈനിൽ കാണാം, എസ്പെഷ്യലി ഡോർ ട്രിംസിലൊക്കെ. പിന്നെ ബാക്കി ഇൻ ടേംസ് ഓഫ് കളർ റിമെയിൻസ് ദ സെയിം, ദാറ്റ് ഇസ് അലുമിനിയം ഡോർ ഹാൻഡിൽസ്, ക്രോം ഡോർ ലിവേഴ്സ്, ഇറ്റ് ഓൾ റിമെയിൻസ് ദ സെയിം. പിന്നെ സെൻറ്ററിൽ നമുക്ക് ഡാഷിൻ്റെ അവിടെയായിട്ട് ഡസ്റ്റർ എന്നൊരു ബാഡ്ജിങ് ഇൻറ്റേർണലിയും കൂടെ വരുന്നുണ്ട്. ദാറ്റ് ഇസ് അഗെയിൻ ഒരു ചേഞ്ച് ഇൻ ടേംസ് ഓഫ് പ്രീവിയസ് വേർഷൻ. ആൻഡ് മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ചേഞ്ച് നടന്നിരിക്കുന്ന ആ ഒരു സെൻറ്റർ കൺസോൾ യൂണിറ്റിലാണ്, വേർ ഇവിടെ കംപ്ലീറ്റ് പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ AC വെൻസ് എല്ലാം ഇപ്പം 360 ഡിഗ്രി മൂവ്മെൻറ്റ് തരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ ഇതിൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു യൂണിറ്റിലും നമുക്ക് കുറച്ച് അതിൻ്റേതായ ഡിസൈൻ ചേഞ്ചസ് കാണാം. ആൻഡ് ഇൻ ടേംസ് ഓഫ് സ്റ്റോറേജ്, ഇപ്പോഴും കഴിഞ്ഞ മോഡലിലെ പോലെ തന്നെ ഡോറിൽ നമുക്കൊരു വാട്ടർ ബോട്ടിൽ സ്റ്റോറേജ് വരുന്നില്ല. ഇറ്റ് ഓൺലി കംസ് ഇൻ ദ സെൻറ്റർ. ആൻഡ് ഒരു അഡീഷണൽ ഫീച്ചർ ഫോർ ദ ഡ്രൈവർ വരുന്നത് നമുക്കൊരു ആം റെസ്റ്റ് ഡ്രൈവറിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ 2016 ഡസ്റ്ററിൻ്റെ വേരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇറ്റ്സ് അവൈലബിൾ ഇൻ ബോത്ത് പെട്രോൾ ആൻഡ് ഡീസൽ. പെട്രോൾ വേരിയൻറ്റ് വരുന്നത് ഒരു 1.6 liter എഞ്ചിൻ ആണ്, വിച്ച് ഇസ് 104 PS ആൻഡ് 5-speed മാനുവൽ ട്രാൻസ്മിഷൻ. അതിൽ തന്നെ നമുക്ക് 2 വേരിയൻസ് അവൈലബിൾ ആണ്. ഡീസൽ ആണെങ്കിൽ ഇറ്റ്സ് എ 1.5 liter എഞ്ചിൻ
അതിൻ്റെ തന്നെ രണ്ട് പവർ ഓപ്ഷൻസ് ഉണ്ട്. ദാറ്റ് ഇസ് വൺ ഇസ് അറ്റ് 85 PS ആൻഡ് വൺ ഇസ് അറ്റ് 110 PS. സോ ഈ 85 PS മോഡലിൽ നമുക്ക് അഗെയിൻ സബ് വേരിയൻസ് ആയിട്ട് 5 വരുന്നുണ്ട്. ആൻഡ് 110 വി ഹാവ് 2 മോർ വേരിയൻസ്. ഇതിൽ തന്നെ, അതായത് ഈ 110 ഡീസലിൽ തന്നെ നമുക്ക് AMT അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് അങ്ങനെ നോക്കുമ്പോൾ മാർക്കറ്റിൽ ഡീസൽ കോമ്പാക്ട് SUVs ദിസ് ബിക്കംസ് ദ ചീപ്പസ്റ്റ് ഓപ്ഷൻ അവൈലബിൾ. ബിക്കോസ് മറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് ക്രെറ്റ ആയാലും XUV 5W ആണെങ്കിലും സ്കോർപിയോ ആണെങ്കിലും ഇറ്റ്സ് മോർ എക്സ്പെൻസീവ് കമ്പയർഡ് ടു ദിസ്. ആൻഡ് ഇതിലെ ടോപ്പ് വേരിയൻറ്റിൽ AWD ഓപ്ഷനും അവൈലബിൾ ആണ്, ദാറ്റ് ഇസ് ഓൾ വീൽ ഡ്രൈവ്. ഇതിൻ്റെ AMT ആൻഡ് AWD വേരിയൻസിൽ ഇറ്റ് കംസ് വിത്ത് ഡ്യുവൽ എയർ ബാഗ്സ്, ABS ആൻഡ് ESP. പിന്നെ ഹിൽ അസിസ്റ്റ് ഫീച്ചറും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാറ്റ് ഈസ് നമ്മളൊരു സ്ലോപ്പിൽ, ഇൻക്ലൈൻ സ്ലോപ്പിൽ നിൽക്കുവാണെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത ഒരു 3 seconds വരെ ഇറ്റ് വിൽ കീപ് യു ഇൻ ദാറ്റ് സെയിം പൊസിഷൻ. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ആക്സിലറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ആൻഡ് ഇറ്റ് ഓൾസോ കംസ് വിത്ത് ക്രീപ്പ് ഫീച്ചർ, അതായത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ ഒരു മൂവ്മെൻറ്റ് ഇത് സ്റ്റാർട്ട് ചെയ്യും. അതായത് അബൌട്ട് 7 kilometers സ്പീഡിൽ ചെറുതായിട്ട് അത് മൂവ് ചെയ്ത് തുടങ്ങും. സോ എസ്പെഷ്യലി ഒരു സിറ്റി ഡ്രൈവിംഗിൽ ഇറ്റ്സ് വെരി ബിഗ് അഡ്വാൻറ്റേജ്, ബിക്കോസ് ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു പിന്നെ ആക്സിലറേറ്ററിലേക്ക് കാല് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ബ്രേക്കിൽ നിന്ന് എടുത്ത് മാറ്റുമ്പോൾ തന്നെ വണ്ടി മൂവ് ചെയ്യും ആൻഡ് അഗൈൻ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സോ അത് അഗൈൻ ഒരു വളരെ ഹെൽപ്ഫുൾ ഒരു ഫീച്ചറാണ്. ഇതിൻ്റെ ഡ്രൈവിംഗ് മോഡ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഈക്കോ മോഡ് ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ചും കൂടി ഒരു ബെറ്റർ ഫ്യൂവൽ കൺസംപ്ഷൻ ചെയ്യുന്ന ഒരു ഓപ്ഷൻ. ആൻഡ് ഇതിൽ ക്രൂസ് കൺട്രോൾ ഫീച്ചേഴ്സും പ്രൊവൈഡഡ് ആണ്. ദാറ്റ് ഇസ് സ്റ്റിയറിംഗ് നമ്മൾ നേരത്തെ കണ്ട പോലെ ലെഫ്റ്റ് സൈഡിലൂടെ നമുക്ക് ക്രൂസ് സ്പീഡ് സെറ്റ് ചെയ്യാം ആൻഡ് റൈറ്റ് സൈഡിലൂടെ നമുക്കത് റീകോൾ ചെയ്യുക അല്ലെങ്കിൽ ഓഫ് ചെയ്യുക ചെയ്യാം. ആൻഡ് AMT വേരിയൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഹൈവേസിൽ ഒരു ക്വിക്ക് ഓവർടേക്ക് ഒക്കെ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് മാനുവൽ മോഡിലേക്ക് മൂവ് ചെയ്യാം. ബേസിക്കലി അത് ലെഫ്റ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാനുവൽ മോഡിലേക്ക് പോകും. പിന്നെ ഇറ്റ്സ് എ പ്ലസ് മൈനസ് ഓപ്ഷൻ, ദാറ്റ് ഇസ് ഗിയർ അപ്പ് ആൻഡ് ഗിയർ ഡൗൺ നമുക്ക് വളരെ ക്വിക്ക് ആയിട്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ കൺസോളിലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇറ്റ്സ് കോൾഡ് മീഡിയ നാവ്, ബേസിക്കലി മീഡിയ ആൻഡ് നാവിഗേഷൻ ഉള്ള ഒരു സിസ്റ്റം. സോ ഇതിൻ്റെ ബേസിക് സൈസ് ആൻഡ് ഷേപ്പ് എവറിത്തിങ് റിമെയിൻസ് ദ സെയിം. പക്ഷേ അതിൻ്റെ UI, അതായത് ഇൻ്റർഫേസ് അവർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇറ്റ് കംസ് വിത്ത് ഓൾ ബേസിക് ഫീച്ചേഴ്സ് ലൈക്ക് ഫോൺ അറ്റൻഡ് ചെയ്യുക, മീഡിയ, റേഡിയോ ഓപ്ഷൻസ്. ആൻഡ് ഇതിൽ നാവിഗേഷനിൽ നമുക്കൊരു ഓപ്ഷൻ ഉള്ളത് കോർഡിനേറ്റ് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് എക്സാക്ട് കോർഡിനേറ്റ്സ് അടിച്ചു കൊടുത്തിട്ട് അതനുസരിച്ച് നമ്മുടെ നാവിഗേഷൻ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനും ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സിൻ്റെ വിഷ്വൽസിലും ഇതിൽ തന്നെയാണ് വരുന്നത്. ടോക്കിംഗ് അബൌട്ട് ദ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെ സെപ്പറേറ്റ് ഡയൽസ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇൻഫർമേഷൻസ് എല്ലാം ഒരു സെപ്പറേറ്റ് ഡയലായിട്ട് റൈറ്റ് സൈഡിലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ നമുക്ക് നമ്മുടെ കറണ്ട് ഗിയർ, ഡിസ്റ്റൻസ് ടു MT, ടെമ്പറേച്ചർ, ഫ്യൂവൽ എല്ലാ ഇൻഫർമേഷനും കാണാം. ആൻഡ് അതേ സ്റ്റിയറിംഗിൻ്റെ അടുത്തുള്ള ലിവറിൻ്റെ എൻഡിലുള്ള ബട്ടണിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഓപ്ഷൻസ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ല, സ്റ്റിയറിംഗ് വീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ബേസിക്കലി രണ്ട് ഓപ്ഷൻസ് വരുന്നുണ്ട്. ദാറ്റ് ഇസ് മെയിൻലി റിലേറ്റഡ് ടു ക്രൂസ് കൺട്രോൾ. അതായത് സ്പീഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ലെഫ്റ്റ് സൈഡിൽ, ദാറ്റ് യു കൻ സീ പ്ലസ് ആൻഡ് മൈനസ്. ആൻഡ് റൈറ്റ് സൈഡിൽ അത് റീകോൾ ചെയ്യാൻ അല്ലെങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനാണ്, അതായത് ക്രൂസ് കൺട്രോൾ എന്ന ഫീച്ചർ. ആൻഡ് ബാക്കി മീഡിയ കൺട്രോൾസ് എല്ലാം നമുക്കൊരു പാഡൽ ഷിഫ്റ്റിംഗ് സ്റ്റൈലിലാണ് ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ടു ദ റിയർ സീറ്റ്സ്, ഇതിൻ്റെ ഓവറോൾ ഡയമെൻഷൻ, അതായത് ഈ പുതിയ വേർഷൻ്റെ ഡയമെൻഷനിൽ ചേഞ്ച് ഒന്നും വരാത്തത് കൊണ്ട് സ്പേസ്, അതായത് ലെഗ് റൂം, ഹെഡ് റൂം, ഇതെല്ലാം റിമെയിൻസ് ദ സെയിം. അതിലൊന്നും ഒരു വ്യത്യാസവും വരുന്നില്ല. അതിലാകെ ഒരു സ്ലൈറ്റ് ചേഞ്ച് അവർ ചെയ്തിരിക്കുന്നത് ഡോറിൽ വന്നിരിക്കുന്ന പവർ വിൻഡോസിൻ്റെ ബട്ടൻ്റെ പൊസിഷൻ അവർ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. ബിക്കോസ് പ്രീവിയസ് വേർഷനിൽ പൊസിഷൻ നമ്മൾ എപ്പോഴും കൈ വയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ മുകളിൽ വന്ന്, അത് കാരണം അത് ഇടയ്ക്ക് ഓൺ ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. സോ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ദേവ് മൂവ്ഡ് ഇറ്റ് എ ലിറ്റിൽ ഫോർവേഡ്. ബാക്കിയെല്ലാം റിമെയിൻസ് ദ സെയിം. ലൈക്ക് ഒരു കൺവീനിയൻറ്റ് റീഡിംഗ് ലാമ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
center again armrest with cup holders provided, and all those things remain the same. The all new Duster 2016 exterior la slight changes to make it look attractive, interiors la anengil slight improvements oru korchu premium feel kittanayittu, and most importantly avaru oru automatic variantum adey pole thana oru all wheel drive variantum introduce cheyittundu. So existing very tough competition nadakkunna segment la it's very interesting adu idengena fare cheyyum namukku ariyan vendittu. Idinte price point varunathu the petrol variant starts at 8.6 lakhs onwards and diesel starts at 9.4 lakhs onwards. So all the best to the all new Duster. Ini pudhiya vaanathinte visheshangalumayi namukku matra episode veendum kaanam. This is Sharad Prakash signing off.